സ്നേഹം അംഗീകരിക്കണമെങ്കിൽ യാതൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഗ്രേസ്ഫുള്ളി അക്സെപ്റ്റ് ദാറ്റ്. അത് സ്നേഹത്തോടെ, സന്തോഷത്തോടെ, കൃപയോടെ അംഗീകരിച്ചാൽ മതി. പലർക്കും ഗ്രേസ്ഫുള്ളി ദൈവത്തിൻ്റെ സ്നേഹം അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ തിരിച്ചറിഞ്ഞാൽ ജീവിതം മാറിയിരിക്കും. ആശീർവാദത്തിൻ്റെ പദങ്ങൾ എല്ലാ ദിവസവും വരുന്നുണ്ടെങ്കിലും പലർക്കും ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളെ കടക്കുവാൻ സാധിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം പറയുന്നത് ക്ഷമിക്കണം, എങ്കിലും അത് സത്യമാണ്. സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ പോകുന്നില്ലെങ്കിലും കുറഞ്ഞ പക്ഷം സ്നേഹത്തിൻ്റെ സ്പർശനങ്ങൾ അവിടെ അവിടെയായി ലഭിക്കുന്നുണ്ട്. അതിനായി സ്തോത്രം. ഒരു ചെറിയ കുഞ്ഞിനെ ഒരു പിതാവ് എടുത്ത് കരങ്ങളിൽ ആശ്ലേഷിക്കുമ്പോൾ ആ പിതാവിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്ന ചെറിയ പിഞ്ച് പൈതലിന് പിതാവിൻ്റെ സ്നേഹം ലഭിക്കുകയാണ്. ആ പിതാവ് കുഞ്ഞിനെ സന്തോഷിപ്പിക്കുവാൻ ചിരിച്ചു കാണിക്കും, മുഖത്ത് എക്സ്പ്രഷൻസ് ഉണ്ടായിരിക്കും. അതെല്ലാം കുഞ്ഞിനെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നതും സ്നേഹിക്കുന്നതും, ആ ഫീലിംഗ് ഓഫ് ലവ്, ആ സ്നേഹത്തിൻ്റെ പ്രദർശനങ്ങളും പ്രകടനങ്ങളും അതിൻ്റെ അനുഭവങ്ങളും ആ ചെറിയ പൈതൽ അനുഭവിക്കുവാൻ സാധിക്കും. What does the child have to do? ആ കുഞ്ഞ് എന്ത് ചെയ്യണം? ഒന്നും ചെയ്യേണ്ട, അവിടെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് സബ്മിറ്റ് ടു ദ ലവ് ഓഫ് ദ ഫാദർ. ആ സ്നേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ, അവിടെയാണ് നമ്മുടെ പ്രശ്നം. നമ്മൾക്ക് പലപ്പോഴും സ്നേഹത്തിൻ്റെ മുൻപിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ മേൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാലും പലർക്കും അതിൻ്റെ ഭാഗികമായിട്ടുള്ള നന്മകൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. കൃപയ്ക്ക് എന്ത് ചെയ്യണം? കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ കൃപ വരുന്നു. എവിടെ നിന്നാണ് കൃപ വരുന്നത്? കൃപാസനത്തിൽ നിന്നും. ദി ത്രോൺ ഓഫ് ക്രൈസ്റ്റ്, കൃപയുടെ സിംഹാസനം എന്നാണ് ആ പിതാവിൻ്റെ സിംഹാസനത്തെ പറയുന്നത്.